بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه أجمعين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون صدق الله العظيم الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني الصلاة والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا سيد السادات جئتك قاصدا أرجو رضاك وأحتمي بهماك والله يا خير الخلائق إن لي قلبا مشوقا لا يروم سواك يا مالكي كن شافعي لي فاقتي إني فقير في الورى لغناك يا أكرم الثقلين يا كنز الورى جد لي بجودك أرضني برضاك جد لي بجودك أرضني برضاك جد لي بجودك أرضني برضاك അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഒരുമിച്ച് കൂടിയതും പറയുന്നതും കേൾക്കുന്നതും ആഖിറത്തിൽ ഉപകരിക്കുന്ന അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, മശായിഖുമാർ, ഉസ്താദുമാർ, ബന്ധു മിത്രാദികൾ, പ്രസ്ഥാന ബന്ധുക്കൾ എല്ലാവരുടെയും ബർസഖിയായ ജീവിതം അള്ളാഹു സന്തോഷിപ്പിക്കുമാറാകട്ടെ. പ്രത്യേകിച്ച് എൻ്റെ ഷെയ്ഖും മുർഷിദുമായിരുന്ന മഹാനായ സയ്യിദ് യൂസുഫുൽ ജീലാനി അൽ വൈലത്തൂരി ഖദ്ദസല്ലാഹു സിർഹുൽ അസീസ്, അവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അവിടുത്തെ മദദും പൊരുത്തവും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർ, ഇവിടുത്തെ പള്ളി, മദ്രസ, മറ്റു ദീനീ സ്ഥാപനങ്ങൾ, ദീനീ പ്രവർത്തനങ്ങൾ എല്ലാറ്റിനും നേതൃത്വം നൽകുന്നവർ, സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, ഗുണകാംക്ഷികൾ
എല്ലാവരുടെയും സാഴി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണ മുഖ്ലിസ്വീങ്ങളിൽ അവരെയും നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് ആമുഖമായി ഞാൻ ദുആ ചെയ്യുന്നു. ജീവിതത്തിലുടനീളം രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന് തഖ്‌വ ചെയ്യണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുന്നു. നമുക്ക് ഈ മഹല്ലത്തിൽ എല്ലാ മാസവും മുറ പോലെ നടന്നു വരുന്ന മഹ്ളറത്തുൽ ബദരിയ്യ എന്ന വിക്ര് സ്വലാത്ത് മജ്ലിസിൻ്റെ പ്രഥമ വാർഷിക ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്നത്തെ സദസ്സിൽ നമുക്ക് നേതൃത്വം നൽകുന്നതിനും ദുആ ചെയ്ത് തരുന്നതിനും മഹാനായ സയ്യിദ് ഇബ്രാഹീമുൽ ഖലീലുൽ ബുഖാരി തങ്ങളവറുകൾ ഏതാനും സമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അതിൻ്റെ മുൻപ് അല്പം ചില കാര്യങ്ങൾ നസീഹത്തായി ഓർമ്മപ്പെടുത്തുന്നതിനാണ് ഞാൻ ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് രണ്ടു കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടെന്ന് അവസാനിപ്പിക്കുമെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇൽമും ഈമാനും ഹിദായത്തും വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ഉദ്ദേശിക്കുന്നു എങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി ചെയ്യേണ്ടത് ഇൽമ് കേൾക്കലും അത് ശ്രദ്ധിക്കലുമാണ്. അതിനോളം അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നതിന് ഉപകരിക്കുന്ന വേറെ ഒരു അമൽ ഇല്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചിട്ടുണ്ട്. മദീനത്തു പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അസർ നിസ്കരിച്ച് ഇരിക്കുമ്പോൾ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ വന്നു. ആദരവോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ സ്വീകരിച്ചിരുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തോട് കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിക്കുകയാണ്, തങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ അദ്ദേഹത്തിന് അള്ളാഹു അനുവദിച്ചിട്ടുള്ള ആയുസ്സിൽ നിന്ന് ഒരു മണിക്കൂർ സമയമേ ഇനി ബാക്കിയുള്ളൂ. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അയാൾ മരിക്കും. ഒരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ആറ് കാര്യങ്ങൾ ഉണ്ട്.
സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ മുഅ്മിന ഫീ സിത്തത്തി അൻവാഇ മിനൽ ഖൗഫ്, ഈമാനുള്ള ഒരു മനുഷ്യന് ആറ് കാര്യങ്ങൾ ഓർത്ത് എപ്പോഴും പേടി ഉണ്ടാവേണ്ടതാണ്. കൂടുതൽ ചിരിക്കുവാനും സന്തോഷിക്കുവാനും അവസരങ്ങൾ ഇല്ല. ഈ ആറ് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ കൂടുതലൊന്നും ആഹ്ലാദിക്കുവാനും ചിരിക്കുവാനും മറ്റു കാര്യങ്ങളിൽ ഇടപെടാനും സാധിക്കുകയില്ല. അതിലൊന്ന്, അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് കനിഞ്ഞു നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. അല്ലാഹുവിൻ്റെ ഭാഗത്തെ കുറിച്ച് ഒരു പേടി വേണം. എന്താണ് അല്ലാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നു നാം പേടിക്കേണ്ടത്? അയ്യുഹുദ മിൻഹുൽ ഈമാൻ, മനുഷ്യനിൽ നിന്ന് ഈമാൻ എടുത്തുകളയുന്നത് പേടിക്കണം. ഈ ഇരിക്കുന്നതിൽ ഭൂരിപക്ഷം ആളുകളും അല്ല, 99.99% ആളുകളും ഈമാനും ഹിദായത്തും ലഭിച്ചത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് അനുഗ്രഹീതമായി ലഭിച്ചിട്ടുള്ളതാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് പിന്നീട് ബോധം വന്നതിനു ശേഷം വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ഇസ്ലാമിൽ വന്നവർ വളരെ ചുരുക്കമായിരിക്കും. നമ്മളൊക്കെ നേരത്തെ തന്നെ മുസ്ലിമായി ജനിച്ചവരാണ്. ഈമാൻ അല്ലാഹു നമുക്ക് അവൻ്റെ മൗഹിബത്തായി നൽകിയിട്ടുള്ളതാണ്. നാമൊക്കെ പ്രസവിക്കപ്പെട്ട ഉടനെ കേട്ടത് അല്ലാഹു അക്ബർ വാങ്ക് കേട്ട് ആ ശബ്ദം കേട്ടവരാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബം ബന്ധമുള്ളവരിൽ നിന്ന് സ്വാലിഹീങ്ങളുടെ സൽജനങ്ങളുടെ വായിൽ ചവച്ചു മധുരം നുണഞ്ഞവരാണ്. ഒരു കുഞ്ഞ് പ്രസവിക്കപ്പെടുമ്പോൾ ആദ്യം ആ കുഞ്ഞിന് നൽകേണ്ട ആഹാരം ഒരു സ്വാലിഹായ മനുഷ്യൻ്റെ ഉമിനീര് ചേർത്ത് അതെടുത്ത് കുഞ്ഞിൻ്റെ ഹൻക്ക് അണ്ണാക്കിനോട് ചേർത്തി നൽകണം. അതിനാണ് തഹനീക്ക് എന്ന് പറയുക. ആ ഭാഗ്യം കിട്ടിയവരാണ് നാമൊക്കെ. നമ്മുടെ ജീവിതവും ചുറ്റുപാടുമൊക്കെ ഒരു മുസ്ലിം കുടുംബത്തിലും ഒരു ഈമാനികമായ ചുറ്റുപാടിലുമായിരുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ മുഅ്മിനീങ്ങളായതാണ്. യഥാർത്ഥത്തിൽ നിസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് തുടങ്ങിയ നമ്മുടെ ആരാധനകൾ മുഴുവനും എല്ലാം സ്വീകരിക്കപ്പെടുന്നതും അംഗീകരിക്കപ്പെടുന്നതും ഈമാൻ ഉണ്ടെങ്കിൽ മാത്രമാണ്. ഈമാൻ ഇല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ഒന്നും സ്വീകരിക്കപ്പെടുന്നതല്ല. നിസ്കാരമില്ല, ഉദൂയില്ല, ആരാധനകളൊന്നും തന്നെയില്ല. അതിനെല്ലാം വേണ്ടത് ഈമാനാണ്. ഈ ഈമാനോ അല്ലാഹു നമുക്ക് നേരത്തെ അവൻ്റെ വക ഔദാര്യമായി നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. ഏത് നിമിഷവും ഇത് നമ്മിൽ നിന്ന് എടുക്കപ്പെട്ടു പോവാം. നമ്മുടെ പൂർവകാല ചരിത്രങ്ങൾ പരിശോധിച്ചാൽ പലരിൽ നിന്നും ഈ ഈമാൻ അല്ലാഹു എടുത്തുകളഞ്ഞിട്ടുണ്ട്.
പണ്ഡിതന്മാരിൽ നിന്നും സാധാരണക്കാരിൽ നിന്നും വലിയ ബുദ്ധിജീവികളിൽ നിന്നും ചിന്തകന്മാരിൽ നിന്നും വിശ്വപണ്ഡിതന്മാരിൽ നിന്ന് വരെ അള്ളാഹു ഈ ഈമാൻ എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, എപ്പോഴും ആ ഒരു പേടി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമ്പിയാക്കൾ കഴിഞ്ഞാൽ മനുഷ്യരിൽ ഏറ്റവും മഹത്വമുള്ളവരാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ മുഖേന അള്ളാഹുവിൽ നിന്നുള്ള വഴി അനുസരിച്ച് സിദ്ദീഖ് എന്ന സ്ഥാനപ്പേർ ലഭിച്ചിട്ടുള്ള മഹാനരാണ്. വിശുദ്ധ ഖുർആനിൽ വസയുജന്നബുഹൽ അത്ഖല്ലദീ ഉതീ മാലഹു യതസക്ക, ഈ ഉമ്മത്തിൽ ഏറ്റവും വലിയ തഖ്വയുള്ളവർ എന്ന് പരിചയപ്പെടുത്തിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ സംബന്ധിച്ചാണ്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹസ്രത്ത് ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. നിസ്കാരത്തിൽ ഫാത്തിഹ സൂറത്തിന് ശേഷം രണ്ട് റക്അത്ത് കഴിഞ്ഞു, ഫാത്തിഹ സൂറത്തും സൂറത്തും ഓതിയതിനു ശേഷം അതിനെ അടുത്ത റക്അത്തിൽ ഫാത്തിഹ മാത്രം ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഫാത്തിഹ ഓതി ഇമാമിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ സൂറത്ത് ഓതൽ സുന്നത്തുള്ള സമയമല്ല. അതേസമയത്ത് ഇമാമ് ഫാത്തിഹ ഓതി തീരുന്നതിന്റെ മുൻപ് മഅ്മൂമ് ഫാത്തിഹ ഓതി തീർന്നാൽ അവിടെ ഖിറാഅത്ത് കൊണ്ട് ജോലിയാവണം. എന്തെങ്കിലും ആയത്തുകൾ ഓതണം, വെറുതെ നിൽക്കരുത്. സത്യത്തിൽ അത് ഓത്തിന്റെ സ്ഥലമല്ല. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഓതിക്കൊണ്ടിരുന്നത് കേൾക്കാൻ കഴിഞ്ഞു. റബ്ബന ലാ തുസിഖ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന ഒരു ആയത്താണത്. നീ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം, ഞങ്ങൾക്ക് ഈമാനും തഖ്വയും നൽകിയതിനു ശേഷം, ഈമാന്റെ ആ വെളിച്ചം ഞങ്ങളെ കൽബിൽ തന്നതിനു ശേഷം നീ ഞങ്ങളെ കൽബുകൾ തെറ്റിച്ചു കളയരുത്. ഹൃദയത്തിൽ നീ ഈമാൻ നീക്കിക്കളയരുത്. അതുകൊണ്ട് ഏതൊരു മുഅ്മിനായ മനുഷ്യനെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന, പേടിപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമോ. അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്ന് അവൻ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന ഈമാൻ എടുത്തു കളയ പോകുമോ എന്ന പേടി ഒരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും ഉണ്ടാവണം. അല്ലാഹു നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു നൽകുമാറാകട്ടെ. എപ്പോഴും പേടിക്കേണ്ട കാര്യമാണ്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രതിസന്ധിയിലോ അല്ലെങ്കിൽ അപാരമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സന്ദർഭങ്ങളിലോ മനുഷ്യൻ ഈ ദുനിയാവിന്റെ ചുറ്റുപാടുകളിൽ മുഴുകുമ്പോൾ ഏതെങ്കിലും ഒരു നിർഭര നിമിഷത്തിൽ ഈമാൻ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ എല്ലാ കർമ്മങ്ങളും അമലുകളും നമുക്ക് നിഷ്ഫലമായി തീരും. അതുകൊണ്ട് ഒരു മുഅ്മിന് ഉണ്ടായിരിക്കേണ്ട ഒരു പേടിയാണത്. രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവേണ്ട മറ്റൊരു പേടി, മിൻ ഖിബലിൽ ഹഫള, ഹാഫിളീങ്ങളായ മലക്കുകളുടെ ഭാഗത്തു നിന്ന് നമുക്ക് പേടിയുണ്ടാവണം. ഒരു മനുഷ്യന്റെ കൂടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ തങ്ങൾ പറയുന്നു, അഞ്ചു മലക്കുകൾ സ്ഥിരം ഉണ്ട്. രാത്രി രണ്ട് മലക്കുകൾ, പകൽ സമയത്ത് വേറെ രണ്ട് മലക്കുകൾ. വമലക്കുൻ ലാ യുഫാരിഖുഹു ലൈലം വലാ നഹാറ, രാവും പകലും വിട്ടുപിരിയാത്ത എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ഒരു മലക്ക്. ഇങ്ങനെ അഞ്ചു ഹാഫിദീങ്ങളായ മലക്കുകളുണ്ട്.
ആ മലക്കുകൾ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും രേഖപ്പെടുത്തുന്നുണ്ട്. ആ മലക്കുകളെ കുറിച്ച് പേടിയുണ്ടാവേണ്ടത് മുഅ്മിനീങ്ങൾക്കാണ്. യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് ഈമാൻ കാര്യം ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. രണ്ട്, അള്ളാഹുവിന്റെ മലക്കുകളെ വിശ്വസിക്കലാണ്. അതുകൊണ്ട് ഹാഫിദീങ്ങളാകുന്ന മലക്കുകളെ കുറിച്ചുള്ള ഭയമുണ്ടാവേണ്ടത് മുഅ്മിനീങ്ങളാകുന്ന നമുക്കാണ്. അതേസമയത്ത് മറ്റുള്ള ആളുകൾ അത് വിശ്വസിക്കുന്നവരല്ല. നമ്മളൊക്കെ വിശ്വസിക്കുന്നവരാണ്, മലക്കുകളിൽ വിശ്വസിക്കുന്നവരാണ്, എല്ലാ കാര്യങ്ങളും മലക്കുകൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നവരാണ്. പ്രായപൂർത്തി എത്തിയതിനു ശേഷം ഒരു മനുഷ്യൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം കൃത്യമായി രേഖപ്പെടുത്തുന്ന മലക്കുകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിന് പേടി വേണം. നാളെ നാളിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മുൻപിൽ വെച്ച് മഹാനായ അള്ളാഹുവിന്റെ മുൻപിൽ വഷളാക്കപ്പെടുന്ന, അള്ളാഹുവിന്റെ മുൻപിൽ നാം വഷളാകുന്ന, മറ്റു എല്ലാവരുടെ മുൻപിലും വഷളാകുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ എന്റെ കൂടെയുള്ള മലക്കുകൾ എഴുതി വെക്കുന്നുണ്ടോ എന്ന പേടി ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവണം. യഥാർത്ഥത്തിൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മലക്കുകൾ റെക്കോർഡ് ചെയ്യുമ്പോൾ, രേഖപ്പെടുത്തുമ്പോൾ നാം നമ്മുടെ മാതാപിതാക്കൾക്ക് കാണാനും അറിയാനും പറ്റാത്തത്, മറ്റു നമ്മളെ വളരെയധികം ബഹുമാനത്തോടുകൂടി നമ്മളെ കാണുമ്പോൾ എഴുന്നേൽക്കുകയും ആദരിക്കുകയും ചെയ്യുന്നവർ, നമ്മെ കുറിച്ച് വലിയ ബഹുമാനവും ആദരവുമുള്ള ആളുകൾ, അവരെ മുൻപിലൊക്കെ നാം വഷളാക്കപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ വല്ലതും ഈ മലക്കുകൾ എഴുതി വെക്കുന്നുണ്ടോ എന്ന പേടി മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്. അതുപോലെ മറ്റൊരു കാര്യം, മൂന്നാമത്തതായിട്ട്, ഒരു മനുഷ്യന് എപ്പോഴും മിൻ ഖിബലി ശൈത്വാൻ, പിശാചിന്റെ ഭാഗത്തെ കുറിച്ചൊരു പേടി വേണം. പിശാജ് മനുഷ്യന്റെ ജന്മശത്രുവാണ്. അലം അഹദിലൈക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. മനുഷ്യനെ പ്രത്യക്ഷത്തിൽ പ്രത്യക്ഷമായ ശത്രുവാണ് എന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ള, ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ള നമ്മുടെ കഠിന ശത്രുവാകുന്ന പിശാജ്, ഈ പിശാചിന്റെ ഭാഗത്ത് നമുക്ക് പേടി വേണം. എന്താണ് പിശാചിനെ കുറിച്ചുള്ള മുഅ്മിനായ മനുഷ്യന്റെ പേടി? മുഅ്മിനായ മനുഷ്യൻ അമൽ ചെയ്യാതിരിക്കുകയില്ല. അമൽ ചെയ്യണ്ട എന്ന് പിശാചിന്റെ ഭാഗത്ത് തോന്നിപ്പിക്കപ്പെടുമ്പോൾ അത് പിശാചിന്റെ ദുർബോധനമാണ് എന്ന തിരിച്ചറിവ് മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. നിസ്കരിക്കണ്ട എന്നാണ് തോന്നുന്നത്, നോമ്പെടുക്കണ്ട എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അവന്റെ ഉള്ളിൽ നിന്ന് പ്രേരണ വരുന്നത് മദ്യപിക്കുവാനും അതുപോലത്തുള്ള തിന്മകൾക്കുമാണെങ്കിൽ മുഅ്മിനായ മനുഷ്യൻ തിരിച്ചറിയും അത് പിശാചിന്റെ ദുർബോധനമാണ്. അതേസമയത്ത് ആ പിശാചിന്റെ ദുർബോധനമാണെന്ന് തിരിച്ചറിയുന്നതിനാൽ ആ പ്രവർത്തനം നാം ഉപേക്ഷിക്കുകയില്ല. മറിച്ച് മുഅ്മിനായ മനുഷ്യൻ പേടിക്കേണ്ടത് പിശാചിന്റെ ഭാഗത്തു നിന്ന് മനുഷ്യന്റെ അമൽ ചെയ്യാൻ അനുവദിക്കാതിരിക്കൽ അല്ല, മനുഷ്യൻ ചെയ്യുന്ന അമലുകളെ ബാത്തിലാക്കാൻ എല്ലാവിധ കുതന്ത്രങ്ങളും പിശാചി പ്രയോഗിക്കും. അതുകൊണ്ട് നാം ഓരോരുത്തരും ചെയ്യുന്ന അമലുകളെ ബാത്തിലാക്കാൻ വേണ്ടി പിശാച് ശ്രമിക്കുന്ന, അത് ബാത്തിലാക്കുമോ നഷ്ടപ്പെടുത്തി കളയുമോ അതിന്റെ പ്രതിഫലം ഇല്ലാതെയാക്കി കളയുമോ എന്ന പേടി പിശാചിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഉണ്ടാവണം. നിങ്ങൾ ഓർത്തു നോക്കൂ, അള്ളാഹുവിനോട് ഖിയാമത്തു നാള് വരെ, പുനർജന്മ നാള് വരെ ആയുസ് വേണമെന്ന് ചോദിക്കുകയും ഒരു നിശ്ചയ കണക്കാക്കപ്പെട്ട ഖിയാമത്തു നാള് വരെ അള്ളാഹു അവന് ജീവിക്കുവാൻ ആയുസ് നൽകിയ ഉടനെ തന്നെ കാലാ ഫബിമാ ഹുവൈതനി, അള്ളാഹുവേ നീ എന്നെ വഴി വിയപ്പിച്ചതുകൊണ്ട് ഞാനോ പിഴച്ചുപോയി, ഇനി ഒരിക്കലും എനിക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് നിന്റെ
വഴിയിൽ നിന്നിലേക്ക് എത്തിച്ചേരുന്ന നിന്റെ പ്രീതിയും വരുത്തവും ലഭിക്കുന്നതിന് കാരണമായി തീരുന്ന നിന്റെ മുസ്തഖീമായ വഴിയിൽ ഞാൻ ചെന്നിരിക്കുകയും ചുമ്മലാത്തിയന്നഹും മിൻ ബൈനി ഐദിഹിം വ മിൻ ഖൽഫിഹിം വ അൻ അയ്മാനിഹിം വ അൻ ശമാഇലിഹിം മനുഷ്യരുടെ മുന്നിലും പിന്നിലും ഇടത്തും വലത്തും ചെന്ന് നിരന്തരമായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മകളിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനു പകരം ഞാൻ എല്ലാ കുതന്ത്രങ്ങളും പ്രയോഗിക്കുകയും വലാത്തൈദു അക്സറഹും ശാക്കിരീൻ അധികം ആളുകളെയും നന്ദിയുള്ളവരായിട്ട് എത്തിക്കുകയില്ല. മഹാനായ അബ്ബാസുൽ മുർസി റഹ്മത്തുല്ലാഹി അലൈഹി തങ്ങൾ പറയുന്നത് കാണാം, പിശാചിന് ശുക്രിനേക്കാൾ നല്ലൊരു ഇബാദത്ത്, ശുക്രിനേക്കാൾ അള്ളാഹുവിന് നന്ദി ചെയ്യുന്നതിനേക്കാൾ പുണ്യമുള്ള ഒരു കാര്യമുണ്ടായിരുന്നുവെങ്കിൽ അതായിരുന്നു പിശാജ് പറയുക. നാം നിസ്കരിക്കുന്നതും നോമ്പ് നിൽക്കുന്നതും മറ്റു ഇബാദത്തുകൾ ചെയ്യുന്നതും നേരത്തെ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദിയാണ്. അതേസമയത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗം ലഭിക്കുന്നതിനോ നരകത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനോ അല്ല, അതൊക്കെ നേരത്തെ നമുക്ക് അള്ളാഹു ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദിയായിട്ടാണ് ചെയ്യുന്നത്. ഈ നന്ദി ചെയ്യുന്നവരായി നീ അധിക ആളുകളെയും എത്തിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ നന്ദി ചെയ്യുന്നതിനെ തൊട്ട് നന്ദി ചെയ്ത് ജീവിക്കുന്നതിനെ തൊട്ട് എല്ലാ അർത്ഥത്തിലും പിശാച നമുക്കെതിരിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മുടെ അമലുകൾ ബാത്തിലാക്കുന്ന വിഷയം ബാത്തിലാക്കുന്നുണ്ടോ എന്ന് എല്ലാ സമയത്തും പിശാചിനെ തൊട്ട് നമുക്ക് പേടിയുണ്ടാവണം. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു. അതുപോലെ നാലാമത്തെ കാര്യം ബഹുമാനപ്പെട്ടവർ അവിടുന്ന് പഠിപ്പിക്കുന്നു, മിൻ ഖിബലി മലക്കുൽ മൗത്ത്, ഏത് സമയത്തും മലക്കുൽ മൗത്ത് നമ്മൾ പിടികൂടാം. നാം മരിക്കുന്നത് എപ്പോഴാണ് കൃത്യമായിട്ട് അറിയുന്നത്? മലക്കുൽ മൗത്തിനാണ്. ആ മലക്കുൽ മൗത്തിനെ കുറിച്ച് എന്താണ് പേടി വേണ്ടത്? പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ, അള്ളാഹുവിനെ കുറിച്ച് ചിന്തയില്ലാത്ത ഗഫുലത്തിന്റെ അവസരത്തിലായി പോകരുത് നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നത്. നമുക്ക് യഥാർത്ഥത്തിൽ രണ്ടവസ്ഥകളുണ്ട്. ഒന്ന് അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ദിക്കറിന്റെ അവസ്ഥ, മറ്റൊരവസ്ഥ അള്ളാഹുവിനെ കുറിച്ച് ബോധമില്ലാത്ത അവസ്ഥ. അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ചിന്തയുള്ള ദിക്കറിന്റെ സമയത്തുള്ള ആ സമയത്താണ് നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നതെങ്കിൽ അതിനാണ് ഹുസ്നുൽ ഖാത്തിമ എന്ന് പറയുന്നത്. അള്ളാഹു നമുക്കത് കനിഞ്ഞു നൽകുമാറാകട്ടെ. അതേസമയത്ത് ബോധമില്ലാത്ത ഗഫലത്തിന്റെ സമയത്തായി പോയാൽ, നമ്മുടെ ആത്മാവിനെ പിടിക്കുന്നത് ആ രൂപത്തിലായി പോയാൽ നമുക്ക് പരാജയമായിരിക്കും. അതുകൊണ്ട് ഏത് സമയത്താണ് മലക്കുൽ മൗത്ത് നമ്മുടെ റൂഹിനെ പിടിക്കുക എന്നതിനെ കുറിച്ച് ഒരു ആശങ്കയും ഒരു പേടിയും ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതുപോലെ മിനൻ ഖിബലി ദുനിയാ, ഈ ദുനിയാവിന്റെ ഭാഗത്തെ കുറിച്ച്, ദുനിയാവിനെ കുറിച്ച് മനുഷ്യന് പേടിയുണ്ടാവണം. മുഅ്മിനായ ഒരു മനുഷ്യന് എപ്പോഴും ദുനിയാവിനെ കുറിച്ച് പേടിയുണ്ടാവണം. അയ്യഖ്തറ ബിഹാ, ഈ ദുനിയാവ് കൊണ്ട് വഞ്ചിതനായി പോകുന്നതും ഈ ദുനിയാവ് ആഖിറത്തെ കുറിച്ചുള്ള ചിന്തയെ തൊട്ട് നമ്മെ തെറ്റിച്ചു കളയുന്നതും ആഖിറത്തെ കുറിച്ച് ശുഗലാക്കുന്നതും ആ വിഭാഗത്തിൽ കൂടി ഈ ദുനിയാവിനെ കുറിച്ചും ഒരു മുഅ്മിനായ മനുഷ്യന് പേടിയുണ്ടാവണം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആറാമത്തെ കാര്യം മഹാനായ സയ്യിദുന ഉമർ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, മഹാന്മാരായ സ്വഹാബക്കളുടെ കൂട്ടത്തിൽ മൂന്നാം സ്ഥാനത്തിൽ നിൽക്കുന്ന സ്വഹാബിയല്ലേ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഹീദ് എന്ന് നേരത്തെ തന്നെ പ്രവചിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, വലിയ മഹത്വമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ടു മക്കളെ കല്യാണം കഴിച്ചതിനാൽ ബഹുമാനപ്പെട്ട ദുന്നൂറൈൻ എന്ന് പേര് കിട്ടിയ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, മുഅ്മിനായ മനുഷ്യൻ ഉണ്ടാവേണ്ട ആറാമത്തെ പേടി, മിൻ ഖിബലിൽ അഹ്ലി വൽ ഇയാൽ, അവനവന്റെ ഭാര്യമാരുടെ ഭാഗത്തിൽ നിന്നും മക്കളുടെ ഭാഗത്തിൽ നിന്നും ഒരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും പേടിയുണ്ടാവണം. എന്താണ് പേടി? ആ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും മക്കളും കുടുംബവും നമുക്ക് അള്ളാഹുവിന്റെ ശ്രദ്ധയെ തൊട്ട് അള്ളാഹുവിന്റെ ദിക്റിനെ തൊട്ട് നമ്മളെ തടയുമോ? നമുക്കതിന് വിഘാതമായി തീരുമോ? ഈ ഒരു പേടി
എപ്പോഴും ഒരു മുഅ്മിനായ മനുഷ്യൻ ഉണ്ടായിരിക്കണം. നിങ്ങൾ കേട്ടില്ലേ, വെള്ളിയാഴ്ചയൊക്കെ സൂറത്തുൽ മുനാഫിഖൂനയിൽ അടിക്കടി ഓർമ്മപ്പെടുത്തുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ല. നിങ്ങളെ സന്താനങ്ങളും നിങ്ങളെ സമ്പത്തുക്കളും ഒരിക്കലും അല്ലാഹുവിന്റെ സ്മരണയെ തൊട്ട് നിങ്ങളെ ജോലിയാക്കരുത്. അങ്ങനെ നിങ്ങളെ കുടുംബമോ നിങ്ങളുടെ സമ്പത്തോ നിങ്ങളുടെ മക്കളോ ഒരിക്കലെങ്കിലും നിങ്ങളെ അല്ലാഹുവിന്റെ സ്മരണയെ തൊട്ട് ജോലിയാക്കി കഴിഞ്ഞാൽ അവർ വളരെ പരാജയപ്പെട്ടവരാണ്. വയലമോ നിങ്ങൾ അറിയണം, ശുദ്ധ ഖുർആൻ പരസ്പരത്തും അത് പറഞ്ഞിട്ടുണ്ട്, അന്നവാ അംവാലുക്കും ഔലാദുക്കും ഫിത്തിന, നിങ്ങളെ സന്താനങ്ങളും സമ്പത്തുക്കളും ഒക്കെ വലിയ പരീക്ഷണമാണ്. പലപ്പോഴും അള്ളാഹുവിന്റെ ശ്രദ്ധയെ അള്ളാഹുവിനുള്ള ശ്രദ്ധയെ തൊട്ട് നിങ്ങളെ തിരിച്ചു കളയുന്നതാണ്. അതുകൊണ്ട് ഈ ആറു തരം പേടി ഒരു മുഅ്മിനായ മനുഷ്യന് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതിൽപ്പെട്ടൊരു പേടിയാണ് എപ്പോഴും മലക്കുൽ മൗത്ത് എപ്പോഴാണ് പിടിക്കുക എന്ന പേടി ഉണ്ടായിരിക്കണം. ഇരിക്കട്ടെ, ഈ സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങൾ പറഞ്ഞത്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ അറിയിക്കുന്നത്, ഇദ്ദേഹം മരിക്കാൻ പോവുകയാണ്, ഒരു മണിക്കൂറേ അദ്ദേഹത്തിന് ജീവിതമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബിയെ അറിയിക്കുന്നു. ആ സഹാബി ബോധരഹിതനായിട്ട് വീഴുന്നു, ഖദ്റമഖ്ഷിയന്നലൈഹി, ബോധം കെട്ടി വീഴാതിരിക്കുമോ. നമ്മിൽപ്പെട്ട ഒരാൾ ആരെങ്കിലും ഒരു കൊല്ലം കഴിഞ്ഞിട്ട് മരിക്കുമെന്ന് ഉറപ്പ് കിട്ടിയാൽ എന്താ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? കിടക്കുമ്പോൾ തോന്നും നമുക്ക് നിൽക്കണമെന്ന്, നിൽക്കുമ്പോൾ തോന്നും നമുക്ക് നടക്കണമെന്ന്. സുബ്ഹാനല്ലാഹ്, ഒരു സമാധാനവും കിട്ടുകയില്ല. അതേസമയത്ത് നിങ്ങൾക്ക് അലൗട്ട് ചെയ്തിരിക്കുന്ന ആയുസ്സിൽ നിന്ന് ഒരു മണിക്കൂർ സമയം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. പറയുന്നത് ആരാ? അതിവിദഗ്ധരായ ഡോക്ടർ അല്ല, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. ലോകത്ത് ഉറപ്പായിരുന്ന ഇൽമ് കിട്ടുവാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, മാർഗങ്ങളിൽ നിന്ന് ഒന്ന്, ഒരു മാർഗം ഖബറുർ റസൂലാൻ, അഥവാ ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് മുഅ്ജിസത്തുകളെ കൊണ്ട് തഖ്യീദ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രവാചകർ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്. തങ്ങളുടെ വാക്കൊരിക്കലും തെറ്റിപ്പോവുകയില്ല, ഒരിക്കലും അത് പിഴച്ചു പോവുകയില്ല, കൃത്യമായിട്ടേ സംഭവിക്കുകയുള്ളൂ. ആ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞാൽ പിന്നെ അവിടെ സംശയത്തിന് വകയില്ല. അത്രയ്ക്കും കൃത്യമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്കിനി ഒരു മണിക്കൂർ സമയമേ ജീവിതമുള്ളൂ. ഈ സ്വഹാബി ബോധരഹിതനായിട്ട് വീണപ്പോൾ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി അദ്ദേഹത്തെ ഇങ്ങ് തലോടുകയാണ്. തലോടി അദ്ദേഹത്തിന് ബോധം വന്ന സന്ദർഭത്തിൽ തങ്ങളോട് പറഞ്ഞ ഒരേ ഒരു ചോദ്യം, ഒരേ ഒരു കാര്യമാണ്, യാ റസൂലല്ലാഹ്, എനിക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ആയുസ്സിൽ നിന്ന് ഒരു മണിക്കൂർ സമയമാണ് ബാക്കിയുള്ളത്, ഒരു മണിക്കൂർ കൊണ്ട് മരിക്കും, ഉറപ്പാണ്. പറഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് ഞാൻ തങ്ങളോട് പറയുന്നത്, അള്ളാഹുവിനെ, അള്ളാഹുവിന്റെ പ്രീതിയും അള്ളാഹുവിന്റെ മഗ്ഫിറത്തും എനിക്ക് ലഭിക്കണം. അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കുന്നതിന്, എന്റെ പാപങ്ങൾ പൊറുത്തു കിട്ടുന്നതിന്, ഞാൻ അള്ളാഹുവിന്റെ തൃപ്തി കിട്ടി മരിക്കുന്നതിന് ഹേതുകമാകുന്ന ഏറ്റവും ഒരു ഉപകാരപ്രദമായ ഒരു അമൽ തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. ആ അമൽ ഞാൻ ചെയ്താൽ എനിക്ക് അള്ളാഹുവിന്റെ പ്രീതി കിട്ടണം, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടണം, പടച്ചറബന്റെ പാപങ്ങൾ പൊറത്തു തരണം, അതിനു പറ്റുന്ന ഒരു അമൽ തങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോൾ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തായിരിക്കും ആ സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? എന്റെ പ്രിയപ്പെട്ട ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളോട്, സഹോദരങ്ങളോട്, ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ എ പി ഉസ്താദ് മഹദറത്തുൽ ബദരിയായ ദൈദിക്രിന്റെ സമാഹാരം നമുക്ക് ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് നൽകിയിട്ടുള്ളൊരു നിർദ്ദേശമുണ്ട്. അതായിരുന്നു ഏത് മഹദറത്ത് ഒന്നര മണിക്കൂർ കൊണ്ട് തീരേണ്ടതാണ്. ഒന്നര മണിക്കൂർ കൊണ്ട് തീരുമ്പോൾ മുക്കാ മണിക്കൂർ അതിന്റെ ദിക്റുകളും ഔറാദുകളും നിങ്ങൾ ആ സമാധാനത്തിൽ ചൊല്ലിത്തീർക്കുമെങ്കിൽ അതിന്റെ മുമ്പ് മുക്കാ മണിക്കൂർ ഉപകാരപ്രദമായ ഉത്ബോധനം, അറിവ് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അറിവ് നിങ്ങൾ പറയണം, അറിവ് നിങ്ങൾ കേൾക്കണം. അറിവ് കേൾക്കലും അറിവ് പറയലും അത് ശ്രദ്ധിക്കലും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് മുഴുവനും എല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടായിരുന്നു ഇമാം നവവി റഹിമഹുല്ലാ അവിടുന്ന് പറഞ്ഞത്. ഫഇന്നൽ ഇസ്തിഖാല ബിൽ ഇൽമ്, ഇൽമ് കൊണ്ട് ജോലിയാവുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സ്വഹാബിയോട് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും കിട്ടുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത്
ഈ നിമിഷം മുതൽ നിസ്കരിച്ചു കൊള്ളുക എന്നായിരുന്നില്ല, നിങ്ങൾ അറിയാവുന്ന അത്രയും ദിക്റുകൾ വർദ്ധിപ്പിക്കുക എന്നായിരുന്നില്ല, നിങ്ങൾക്ക് പറ്റും വിധത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തോളൂ എന്നായിരുന്നില്ല. മറിച്ച് മുസ്ലിമീങ്ങളെ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, ഫസ്തഖിൽ ബിൽ ഇൽം, എന്നാൽ നീ ഇൽമു കൊണ്ട് ജോലിയാവുക, അറിവ് പഠിക്കുക, അറിവ് കേൾക്കുക, അറിവിന്റെ സദസ്സിൽ പങ്കെടുക്കുക, അറിവിനോട് താല്പര്യമുള്ളവനാവുക. അത്രയും പുണ്യമുള്ള ഒരു അമൽ അള്ളാഹുവിന്റെ പ്രീതി കിട്ടുന്നതിന് വേറെ നിങ്ങൾക്ക് ചെയ്യാനില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിക്ക് ഹദീസുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, വിജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഞങ്ങൾ അന്ന് മഗ്രിബ് നിസ്കരിച്ചത് ആ സ്വഹാബി മരണപ്പെട്ട് മയ്യത്ത് കുളിപ്പിച്ച് ആ മയ്യത്ത് ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞ് മറവ് ചെയ്തതിനു ശേഷമാണ് ഞങ്ങൾ അന്ന് മഗ്രിബ് നിസ്കരിച്ചതെങ്കിൽ. ഞാൻ ചോദിക്കട്ടെ സഹോദരന്മാരെ, ആ സ്വഹാബിയോട് എന്തിനാണ് അറിവ് പഠിക്കാൻ പറഞ്ഞത്? ആ അറിവനുസരിച്ച് പ്രവർത്തിക്കാൻ ആ സ്വഹാബിക്കിന് സമയമില്ല, ആ അറിവ് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും സമയമില്ല. പിന്നെ എന്തിനായിരിക്കും അറിവ് പഠിക്കാൻ വേണ്ടി പറഞ്ഞത്? അറിവ് കൊണ്ട് ജോലിയാവാൻ പറഞ്ഞത്? ഒരു മനുഷ്യൻ, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, പ്രായമുള്ളവരാവട്ടെ, ചെറിയവരാവട്ടെ, വലിയവരാവട്ടെ, അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും ആഗ്രഹിക്കുന്ന ആരുണ്ടോ അവൻ ജോലിയാവേണ്ടത് അറിവ് കൊണ്ടാണ്. അറിവ് പറയുക, അറിവ് കേൾക്കുക, അത് സംഘടിപ്പിക്കുക, അത് ശ്രദ്ധിക്കുക, എല്ലാം ഒന്ന് അല്ല, എല്ലാം അറിവ് കൊണ്ട് ജോലിയാവലാണ്. നാം അറിവുകൾ പറയുമ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ചു കേൾക്കുന്നില്ല. ഒരു സദസ്സിൽ ഞാനിവിടെ പ്രസംഗിക്കുകയാണ്, ഒരു 80% ആളുകൾ ശ്രദ്ധിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ 20% ശ്രദ്ധിക്കാത്തവരും. ഈ 80% ആളുകൾ ശ്രദ്ധിക്കുന്നതിൽ നിന്ന് അത് 80% നിന്ന് വീണ്ടും അതിൻ്റെ ഒരു 80% ആളുകൾ മാത്രമാണ് ആ കാര്യങ്ങളൊക്കെയും മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വീണ്ടും എത്രയോ ശതമാനം കുറഞ്ഞ ആളുകൾ മാത്രമായിരിക്കും അത് ശരിക്കും പഠിക്കുന്നത്. അതേസമയത്ത് പഠിക്കുന്നത് വേറെയാണ്, കേൾക്കുന്നത് വേറെയാണ്, അതിന് ശ്രദ്ധിക്കുന്നത് വേറെയാണ്. അതുകൊണ്ട് അതുമായി ഇൽമുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളും വളരെ പുണ്യമുള്ളതാണ്, അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാൻ ഏറ്റവും ഉപയുക്തമാണ്. വർത്തമാന കാലത്ത് നിങ്ങൾക്ക് കേൾക്കണോ, മുസ്ലിം ഉമ്മത്ത് വളരെയധികം പ്രശ്നങ്ങളുടെയും പ്രതിസന്ധിയുടെയുമാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം ഇന്ന് ഈ ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാം എന്നേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിൽ കൂടി റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചും അതുപോലെ ലോകത്തിന്റെ നാനാഭാഗത്ത് മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ചും യാതനകളെക്കുറിച്ചും നന്നായിട്ട് അറിയുന്നവരും മനസ്സിലാക്കിയിട്ടുള്ളവരുമാണ്. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ തീർത്തും കരുണ അർഹിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ പാലസ്തീന മുസ്ലിമീങ്ങൾ കരുണ അർഹിക്കുന്നവരാണ്. അങ്ങനെ ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല, ലോകത്തിന്റെ നാനാഭാഗത്ത് മുസ്ലിം ഉമ്മത്ത് നിഷ്കരുണമായിട്ട് പീഡിപ്പിക്കപ്പെടുകയാണ്. ഈ കഴിഞ്ഞ വരുന്ന ശുദിനത്തിൽ നമ്മളൊക്കെ പെരുന്നാൾ ആഘോഷിച്ചു, നമ്മളൊക്കെ നന്നായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി, സുന്ദരമായ വസ്ത്രങ്ങൾ ധരിച്ചു, അതിനു പുറമെ അടിച്ചു പൊളിച്ചു, നാം പലരും ടൂറ് പോയി, പലതും നമ്മൾ ആഹ്ലാദിച്ചു. അതേസമയത്ത് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്ക് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം കമസലിൽ ജസദി ഇദസ്തഖാ മിൻ ഉളുവൻ തദാഅലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മാ. മുസ്ലിമീങ്ങൾ പരസ്പരം സ്നേഹിക്കേണ്ട വിഷയത്തിൽ, അവര് പരസ്പരം സൗമ്യത കാണിക്കേണ്ട വിഷയത്തിൽ, അവര് പരസ്പരം ഐക്യപ്പെടേണ്ട വിഷയത്തിൽ, അവര് പരസ്പരം സഹകരിക്കേണ്ട വിഷയത്തിൽ, കമസലിൽ ജസദ് ഒരു ശരീരം പോലെയാണ്, ഒരൊറ്റ ശരീരം പോലെയാണ്. ഒരു ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു പല്ലുവേദന വന്നാൽ ആ ഭാഗം മാത്രമല്ലല്ലോ പനിക്കുന്നത്, ആ ഭാഗം മാത്രമല്ലല്ലോ ഉറക്കമൊഴിക്കുന്നത്, കാലിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത്
ആയിട്ട് മുള്ളു തറച്ചിട്ട് ഉറക്കമൊഴിക്കേണ്ടി വന്നാൽ ശരീരം മൊത്തമാണ് ഉറക്കമൊഴിച്ച് വേദനിക്കുന്നത്, ശരീരം മൊത്തമാണ് അതിനു വേണ്ടി പനിക്കുന്നത്. ഇതാണ് മുസ്ലിമീങ്ങളുടെ ചുറ്റുപാ മുസ്ലിമീങ്ങളുടെ സ്നേഹത്തിന്റെയും മുസ്ലിമീങ്ങളുടെ സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും ഉദാഹരണം എന്ന് പഠിപ്പിച്ച അസ്വാദിക്കുൽ മസ്തൂക്ക് മുത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളെപ്പോലെ മജ്ജയുള്ള മാംസമുള്ള വികാരമുള്ള വിചാരമുള്ള മുസ്ലിമീങ്ങൾ അത് നിഷ്കരണമായിട്ട് പീഡിപ്പിക്കപ്പെട്ടപ്പോൾ അവർ അവകാശങ്ങൾ ധ്വംസിക്കപ്പെട്ടപ്പോൾ നിഷ്കരണമായിട്ട് അവര് വേദന അനുഭവിക്കേണ്ടി വന്നപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളിങ്ങനെ പെരുന്നാളിന് അടിച്ച് പൊളിച്ച് സുഖിച്ച് നമ്മൾ നടക്കുന്ന സമയത്ത് അതാ 10, 60, 70, 50 വയസ്സ് പ്രായമുള്ള ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ വന്നു. നിസ്കാരം കഴിഞ്ഞിറങ്ങുമ്പോൾ അവരെ കാത്തിരുന്നത് അതാ ബുദ്ധ തീവ്രവാദികളായിരിക്കുന്ന പോലീസുകാരുടെ നല്ല വെടിയുണ്ടകളായിരുന്നു. അവരെ ചവിട്ടി അവിടെ അരക്കപ്പെട്ടു. എല്ലാ അർത്ഥത്തിലും അവരെ പീഡിപ്പിക്കപ്പെട്ടു. എന്തിന്റെ പേരിൽ? അവർ തീവ്രവാദികളായിട്ടല്ല, ഭീകരവാദികളായിട്ടല്ല, ഒരൊറ്റ കാര്യം, മുഅ്മിനീങ്ങളായി എന്ന ഒറ്റ കാരണം. വമാ മനക്കമോ മിൻഹും ഇല്ലാ അൻ യുഅ്മിനു ബില്ലാഹിൽ അസീജിൽ ഹമീദ്. അതുപോലെ തന്നെ എന്തെല്ലാം ആ ഭാഗം ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. യഥാർത്ഥത്തിൽ എന്താണ് ആ രൂപത്തിൽ മുസ്ലിം ഉമ്മത്ത് ഇങ്ങനെ പീഡിപ്പിക്കപ്പെടാൻ കാരണം? അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ അർപ്പണബോധമുള്ള ഒരു വിഭാഗത്തെ അള്ളാഹു ഇങ്ങനെ തേജാവധം ചെയ്യുമോ? അള്ളാഹു ഇങ്ങനെ ശിക്ഷിക്കുമോ? അള്ളാഹു അവന്റെ ശത്രുക്കൾക്ക് സ്വാധീനം കൊടുത്തുകൊണ്ട് നശിപ്പിക്കുമോ? ഇല്ല സഹോദരന്മാരെ. ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കണം, എന്നാണോ അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കുന്നത്, അള്ളാഹുവിന് തഖ്വ ചെയ്ത് അള്ളാഹുവിനെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളും നിരോധാക്കിയും ഉൾക്കൊണ്ട് മനുഷ്യനിവിടെ ജീവിക്കുമ്പോൾ ആ ഉമ്മത്തിനെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല, അവർക്കൊരു പ്രതിസന്ധിയും ഉണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ കൽപ്പനകളും അവന്റെ നിരോധാജ്ഞകളും ഉൾക്കൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് ആര് ജീവിക്കാൻ തയ്യാറാകുന്നുവോ, യജ്അല്ലഹു മഖ്റജ, അവൻ എല്ലാ പ്രതിസന്ധിയിലും എല്ലാ പ്രയാസങ്ങളിലും രക്ഷപ്പെടാൻ പടച്ചർവ് വഴികൾ വെക്കും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിശുദ്ധ ഖുർആൻ ആയത്ത് അവതരിക്കുന്നതിന്റെ പശ്ചാത്തലം എന്താ നിങ്ങൾക്കറിയുമോ? മഹാനായ ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികളിൽ അറിയപ്പെട്ട സ്വഹാബിയാണ് ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരി റളിയല്ലാഹു അൻഹു. ഒരു പ്രായം ചെന്ന സ്വഹാബിയാണ്, തന്റെ പ്രിയപ്പെട്ട ഭാര്യയും പ്രായമുള്ളവരാണ്. അതേസമയത്ത് അദ്ദേഹത്തിന് ആൺകുട്ടിയായിട്ട് സാലിം റളിയല്ലാഹു അൻഹു മാത്രമാണ്, ചുറുചുറുക്കുള്ള ആൺകുട്ടിയായിരുന്നു. അതേസമയത്ത് ബാക്കി മുഴുവൻ പെൺകുട്ടികളായിരുന്നു. ബഹുമാനപ്പെട്ട ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരി റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം തീർത്തും ആശ്രയിച്ചിരുന്നത് സാലിം റളിയല്ലാഹു അൻഹുവിനെയാണ്. പ്രായമുള്ള ഉമ്മയെയും ഉപ്പയെയും മറ്റു പെങ്ങന്മാരെയും എല്ലാം നോക്കേണ്ടതും അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാം എത്തിച്ചു കൊടുക്കേണ്ടതും ആ വാരിച്ച കുടുംബഭാരമെല്ലാം സാലിം റളിയല്ലാഹു അൻഹുവിന്റെ പേരടിയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാലിം റളിയല്ലാഹു അൻഹു തങ്ങളെ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോകുന്നത്. ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി മഹാനായ സാലിം റളിയല്ലാഹു അൻഹുവിനെ ബന്ധസ്ഥനാക്കി. സാലിം റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം പട്ടിണിയിലായി. സാലിം റളിയല്ലാഹുവിന്റെ ഉപ്പാഴ്ഫുവിന് മാലിക് അൽ-അസ്ഷഈരി പള്ളിയിൽ വരാതെയായി. വളരെ പ്രയാസപ്പെട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിലിരിപ്പായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബക്കൾ ചെന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരിന്റെ കുടുംബം വളരെ പ്രയാസത്തിലാണ്. ആശ്രയമായിരുന്ന സാലിം റളിയല്ലാഹുവിനെ പിടിച്ചുകൊണ്ടുപോയി ശത്രുക്കൾ തടവിലാക്കിയിരിക്കുന്നു. ആ കുടുംബം തീർത്തും ഇന്ന് പരാജയത്തിലാണ്. മഹാനായ ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരി തങ്ങൾ പള്ളിയിൽ വരുന്നില്ല, പുറത്തിറങ്ങുന്നില്ല. വീട്ടുഭാര്യയും തന്റെ കുടുംബം മൊത്തം വളരെ ദുരിതത്തിലാണ്, കഷ്ടപ്പാടിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മുസ്ലിമീങ്ങൾക്കും ചിന്തിക്കേണ്ടതാണ്, എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഔഫ് ഇബ്നു മാലിക് അൽ-അസ്ഷഈരി തങ്ങൾക്ക് പറഞ്ഞയച്ചു, ദുഃഖിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ട. എല്ലാറ്റിനും പറ്റുന്ന ഏത് ദാരിദ്ര്യത്തിനും കഷ്ടപ്പാടിനും ദുരിതത്തിനും അതിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി മരുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ചു. അതെന്തായിരുന്നു? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം.
ഏതിക്കറി ചെല്ലുക. ഞാൻ ഓർത്തു പോവുകയാണ്, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കുടുംബങ്ങളുണ്ട്, വളരെ പ്രയാസങ്ങളുള്ള, ദാരിദ്ര്യം കൊണ്ട് പൊറുതി മുട്ടുന്ന, എത്ര കിട്ടിയാലും വീട്ടിൽ കഷ്ടപ്പാടുകൾ തീരാത്ത പല പ്രയാസങ്ങളുള്ള കുടുംബത്തിൽപ്പെട്ട ആളുകളുണ്ട്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന മരുന്നാണ് അത്, സ്വർഗത്തിലേക്കുള്ള നിധിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് കൽപ്പിച്ചിട്ട് വസിയത്ത് ചെയ്തിട്ടുള്ള ഏഴ് കാര്യങ്ങൾ ഒരു കാര്യമാണ്. അതിന്റെ അർത്ഥവും ആശയവും ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലാഹുല വലാ കുവത്ത ഇല്ലാ ബില്ലാ എന്ന് കാലത്ത് 70 പ്രാവശ്യം വൈകുന്നേരം 70 പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ ദാരിദ്ര്യവും കഷ്ടപ്പാടും തീരുന്നതിന് ഏറ്റവും വലിയ മരുന്നാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലാഹുല വലാ കുവത്ത ഇല്ലാ ബില്ലാ, നൽകിയതെല്ലാം അല്ലാഹു നൽകിയതാ, കിട്ടിയതെല്ലാം റബ്ബിൽ നിന്ന് കിട്ടിയതാ, സംഭവിച്ചതൊക്കെ റബ്ബ് അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതാ. അല്ലാഹുവിനെ കൊണ്ടല്ലാതെ ഒരു കഴിവും ശക്തിയും തരാൻ കഴിയില്ല, ഒരു തിന്മയിൽ നിന്ന് അകറ്റി നിർത്താൻ കഴിയില്ല, ഒരു നന്മ നമുക്ക് എത്തിച്ചു തരാൻ കഴിയില്ല. എല്ലാ കഴിവും എല്ലാ ശക്തിയും മുഴുവൻ സ്വാതസ്സും അല്ലാഹുവിൽ നിക്ഷിപ്തമാണ് എന്ന അചഞ്ചലമായി വിശ്വസിച്ചുകൊണ്ട് രൂഢമൂലമായ വിശ്വാസത്തോടുകൂടി മഹാനായ ഭൂമി മാലിക്കുൽ അശ്ശൈ തങ്ങളും തന്റെ ഭാര്യയും കുടുംബവും ഈ ദിക്കിറിങ്ങനെ ചൊല്ലുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇമാം ബുഖാരി തന്റെ സഹീഹുൽ ബുഖാരിയിലെ എത്രയോ സ്ഥലത്ത് മാലിക്കുൽ അശ്ശൈ തങ്ങളുടെ ദിക്കറുകൾ പറഞ്ഞിട്ടുണ്ട്. മാലിക്കുൽ അശ്ശൈ തങ്ങൾ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാലിക്കുൽ അശ്ശൈ തങ്ങൾ ഈ കുടുംബം ദിക്കറ് ചൊല്ലി. ദിവസങ്ങൾ കഴിഞ്ഞു, ബഹുമാനപ്പെട്ട സാലിം റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ തടങ്കലിലാക്കിയിട്ട് അവർ രാത്രി ചുറ്റുഭാഗത്തും കിടക്കുകയാണ്. തന്റെ കൈകളും കാലുകളും ബന്ധിപ്പിച്ചിട്ടുണ്ട്. പാതിരാത്രിയിൽ എഴുന്നേൽക്കുമ്പോ ബഹുമാനപ്പെട്ട സാലിം റളി എന്ന പെട്ടെന്ന് തന്റെ കൈയിന്റെയും കാലിന്റെയും കാറുകൾ പൊട്ടിക്കുന്നു. പൊട്ടിച്ചു നോക്കുന്ന സമയത്ത് ചുറ്റുഭാഗത്തും നിൽക്കുന്നവ, തനിക്ക് കാവലിരിക്കുന്ന ആളുകളെല്ലാം നന്നായിട്ട് മദ്യപിച്ചിട്ട് അവൻ ലക്കും ലഖാനുമില്ലാതെ ഇങ്ങനെ മയങ്ങിക്കിടക്കുകയാണ്. ബഹുമാനപ്പെട്ട സാലിം റളിയല്ലാഹു അൻഹു അതിന്റെ ചുറ്റുഭാഗത്തും ഇരിക്കുന്ന കാവൽ ഭടന്മാരെ മുഴുവൻ ശരിപ്പെടുത്തി, മുഴുവനും ബഹുമാനപ്പെട്ട ഒരു കൈകാര്യം ചെയ്തിട്ട് അതാ പാതിരാക്രാ ബഹുമാനപ്പെട്ടവർ ഓടുകയാണ്. ഓടിക്കൂടെ അങ്ങനെ എത്തിയപ്പോൾ സാലിം റളിയല്ലാഹു അൻഹു തങ്ങൾ ചിന്തിച്ചു, ഞാൻ എന്തിനാണ് ഇങ്ങനെ ഓടുന്നത്, ഞാൻ എന്തിനാ ഇങ്ങനെ തനിയെ പോകുന്നത്. ബഹുമാനപ്പെട്ട സാലിം തങ്ങൾ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഈ ഗോത്രക്കാരുടെ സാലിം റളിയല്ലാഹു അൻഹു തങ്ങളെ ബന്ധസ്ഥനാക്കി തടവിലാക്കിയിട്ടുള്ള ഗോത്രക്കാരുടെ മുഴുവൻ ആടുകളെയും ഒട്ടകങ്ങളെയും പാതിരാത്രിയിൽ തന്നെ എല്ലാം കെട്ടടിച്ച് ബഹുമാനപ്പെട്ട സാലിം റളിയല്ലാഹു അൻഹു കൊണ്ടുപോവുകയാണ്. കാലത്ത് പ്രഭാത സമയത്ത് ബഹുമാനപ്പെട്ടങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ തന്റെ വീട്ടിന്റെ പരിസരത്ത് മുഴുവനും നൂറുകണക്കിന് ആടുകളും ഒട്ടകങ്ങളും വലിയ സാമ്പത്തിക സ്രോതസ്സുകളും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ട മകൻ സാലിമാണെങ്കിൽ സ്വതന്ത്രനായിട്ട് എത്തിയിരിക്കുന്നു. ചോദിച്ചു, സാലിമെ ഇതൊക്കെ എവിടുന്ന് കിട്ടി? ഇല്ല, ഇതെല്ലാം അല്ലാഹു നമുക്ക് നൽകിയ വനീമത്താണ്. സമരാർജിത സമ്പത്തിനല്ലേ വനീമത്ത് സ്വത്തെന്ന് പറയുന്നത്, അത് യോദ്ധാക്കൾക്കിടയിൽ വിഹരിക്കാനുള്ളതാണ്. പക്ഷേ സാലിമിന്റെ കൂടെ ആളുണ്ടായിരുന്നില്ല. സാലിം റളിയല്ലാഹു അൻഹു സ്വന്തമായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് അല്ലാഹു വനീമത്തായിട്ട് തന്നതാണെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ ബഹുമാനപ്പെട്ട അൽഫുൻ മാലിക് അശ്ശൈ തങ്ങൾ വിട്ടില്ല, ആ പറ്റില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചെന്ന് ചോദിക്കണം, നമുക്ക് അനുവദിക്കാൻ പറ്റുമോ, ഉപയോഗിക്കാൻ പറ്റുമോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് അതിനെ കുറിച്ച് അറിയാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോഴാണ് ബഹുമാനപ്പെട്ട തൗസുല്ല അംലാക്ക് മുക്കറബായ മലക്ക് ജബ്രയീൽ അലൈഹി സലാം നബിയെ പറഞ്ഞു കൊടുക്കുക, അല്ലാഹുവിനെ തഖ്വ ചെയ്ത് മനുഷ്യൻ ജീവിച്ചാൽ അല്ലാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അല്ലാഹു കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അല്ലാഹു വിരോധിച്ച കാര്യങ്ങൾ കൈയൊഴിയുകയും ചെയ്തുകൊണ്ട് തഖ്വയിൽ അധിഷ്ഠിതമായി ആര് ജീവിക്കുന്നുവോ യജ്അല്ലഹു മഖ്റജാ, ഏത് പ്രതിസന്ധിയിലും രക്ഷപ്പെടാൻ പടച്ച റബ്ബ് അവന് വഴി തുറക്കുന്നതാണ്. അവൻ വിചാരിക്കാത്ത ഭാഗത്തിൽ കൂടി റബ്ബ് നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, നമുക്ക് മനസ്സിലാക്കാനുള്ളത് അല്ലാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നില്ല എങ്കിൽ, അല്ലാഹു തആലാനെ വഴി ഭയപ്പെട്ട് ജീവിക്കുന്നില്ല എങ്കിൽ ഇനിയുള്ള കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് ഇത്രയും കൂടുതൽ പരീക്ഷണങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുള്ള റോഹിംഗ്യൻ മുസ്ലിമീങ്ങളെ കുറിച്ച് നിങ്ങൾക്ക്
നമുക്കറിയുമോ, ഒരു കാലത്ത് മ്യാൻമർ എന്ന് പറയുന്നത് ബർമ എന്ന രാജ്യമായിരുന്നു. ഈ രാജ്യം നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ സമ്പത്ത് ഇതുപോലത്തെ ഇന്ന് വിദേശത്തേക്ക് ഗൾഫ് നാടുകളിലേക്ക് നാം ജി സി സിയിലേക്ക് പോകുന്നത് പോലെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കും കച്ചവടത്തിനും ബിസിനസ്സിനും പിരിവിനും മറ്റും പോയിരുന്നത് ഇവിടുത്തെ ആളുകൾ അന്ന് ബർമയിലേക്കായിരുന്നു. അത്രമാത്രം സാമ്പത്തിക രംഗത്തും മറ്റും പുരോഗതിയുള്ള രാജ്യമായിരുന്നു ബർമ. മഹാനായ സയ്യിദ് നബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലായിട്ട് ദീനീ പ്രചരണം നടത്തിയിട്ട് 350 കൊല്ലക്കാലം മുസ്ലിമീങ്ങൾ ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു മ്യാൻമർ. 350 കൊല്ലം മുസ്ലിമീങ്ങൾ ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു ബർമ. ആ മുസ്ലിമീങ്ങൾ ഭരിച്ചിരുന്ന, മുസ്ലിമീങ്ങൾക്ക് പുരോഗതി ഉണ്ടായിരുന്ന, മുസ്ലിമീങ്ങൾക്ക് ഇജ്ജത്തുണ്ടായിരുന്ന, മുസ്ലിമീങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വിജയമുണ്ടായിരുന്ന ആ നാട് ഈ രൂപത്തിൽ എങ്ങനെയായി നിങ്ങൾക്കറിയുമോ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്കണം ഈ മ്യാൻമറിൽ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളെ അടിയോടിക്കപ്പെടുന്ന രാജ്യം അവിടെ അടുത്ത സംസ്ഥാനം അറാഖ് എന്ന് പറയുന്ന ഗ്രാമമാണ്. അറാഖ് ഗ്രാമം എന്ന് പറഞ്ഞ് നമുക്ക് ഉപമിക്കാം നമ്മുടെ മലപ്പുറം ജില്ല പോലെയാണ്. ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങി താമസിക്കുന്ന ഏരിയ ആയിരുന്നു അറാഖ് ഗ്രാമം. ആ അറാഖ് ഗ്രാമത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഇന്നറിയുമോ? ആരോഗ്യ കേന്ദ്രങ്ങളില്ല, ഹോസ്പിറ്റലുകളില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, വൈദ്യുതീകരിക്കപ്പെട്ടിട്ടില്ല, എല്ലാം കൊണ്ടും അവഗണന. അതുമാത്രമല്ല, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ ആട്ടിയോടിക്കപ്പെടുന്നത്. നിങ്ങളെ രണ്ടു വയസ്സ് മൂന്ന് വയസ്സൊക്കെ പ്രായമുള്ള പിഞ്ചു കുഞ്ഞുങ്ങളെ അമ്മിഞ്ഞപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാരെ മാർവിടത്തിന്ന് പിടിച്ചു വാങ്ങിയിട്ട് ഇതാ കൈകളെ കൊണ്ട് ഈ രൂപത്തിൽ ഇങ്ങനെ തിരിച്ചിട്ട് നിലത്തിട്ടടിച്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. അതാ കത്തിക്കൊണ്ടിരിക്കുന്ന അഗ്നികുണ്ഡത്തിലേക്ക് പച്ചമാംസം പച്ച മനുഷ്യന്മാരെടുത്തെറിയപ്പെടുന്നു. എന്നെ പോലെ മജ്ജയുള്ള മാംസമുള്ള വികാരമുള്ള വിചാരമുള്ള തൊപ്പി വെച്ച താടി വെച്ച മുസ്ലിം സഹോദരന്മാരെ രണ്ട് കൈകളും ബന്ധിപ്പിച്ചിട്ട് പിറകോട്ടി കെട്ടിയിട്ട് ഇതാ ഇരുമ്പൈകൾക്കുള്ളിൽ കൊണ്ട് പെട്രോൾ ഒഴിച്ചിട്ട് പച്ചയായിട്ട് തീ കൊത്തി കൊല്ലുന്നു. തീ കൊളുത്തിക്കൊണ്ട് പച്ച മനുഷ്യൻ ബന്ധു മരിക്കുന്നു. ജീവനോടെ ആളുകളെ കുഴിയെടുത്തിട്ട് ജെ സി ബി ഒഴിച്ച് കുഴിയെടുത്തിട്ട് കുഴിച്ചു മൂടുന്നു. ഇത്രയും മാത്രമല്ല, ഈ പീഡനങ്ങളെല്ലാം ഏൽക്കുന്ന സമയത്ത് ഒന്ന് കരയാൻ ആ മുസ്ലിമീങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല. ലോകത്തെവിടെയും അവർക്ക് ഒരു മണ്ണില്ല, എവിടെയും അവർക്ക് ഇന്നൊരു ഒരു ശ്രദ്ധിക്കാൻ അവകാശമില്ല. അത്രയും നിഷ്ഠൂരമായിരിക്കുന്ന പീഡനങ്ങൾക്ക് അവർ എന്തുകൊണ്ട് വിധേയമായി എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അള്ളാഹു അവന്റെ അടിമകളെ അവനെ കൊണ്ട് അവനെ വിളിച്ചു പറയുന്ന, അവനെ പ്രാർത്ഥിക്കുന്ന, അവന് സുജൂദ് ചെയ്യുന്ന, അവന്റെ ആസ്തിക്യത്തെ വിളിച്ചു പറയുന്ന ആളുകളെ ഈ രൂപത്തിൽ നിന്ദിക്കുകയോ അള്ളാഹു അവരെ ഈ രൂപത്തിൽ പരാജയപ്പെടുത്തുകയോ അള്ളാഹു ശത്രുക്കൾക്ക് സ്വാധീനം കൊടുത്തുകൊണ്ട് നശിക്കുകയോ ഇല്ല ഒരിക്കലുമില്ല. എന്നും നിങ്ങൾ അള്ളാഹു നിങ്ങളെ സഹായിച്ചോ, അള്ളാഹുവിനെയും അവന്റെ ദീനിനെയും നിങ്ങളെ സഹായിച്ചോ, അള്ളാഹു നിങ്ങളെ സഹായിക്കും. ഇതല്ലേ ലോക ചരിത്രമുള്ളത്? വിശുദ്ധ ഖുർആൻ ഒരുപാട് ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഇത് മുഹറം മാസമാണ്. ഈ മുഹറം മാസത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കുമോ? നിങ്ങൾക്കറിയ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിനെ കുറിച്ച് ലോകത്ത് പറയുമ്പോൾ, അള്ളാഹുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് ലോകത്ത് ഒറ്റ മനുഷ്യനാണ്. ഇബ്രാഹിം നബിയുടെ കൂടെ മറ്റൊരാളില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ പറഞ്ഞത് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയോടല്ല, അന്ന് ലോകത്തിന്റെ ഭരണാധികാരിയായിരുന്നു നംറൂദ്. നംറൂദ് എന്ന് ലോകത്തിന്റെ ഭരണാധികാരിയാണ്. ലോകം മടക്കി ഭരിച്ച ഭരണാധികാരികളിൽ നാലാളുകളാണ്, അതിലൊരാൾ നംറൂദാണ്. ആ നംറൂദിനോടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ അള്ളാഹുവിന്റെ തൗഹീദിന്റെ ശബ്ദം മുഴക്കിയപ്പോൾ, അള്ളാഹിനെ പറ്റി പറഞ്ഞപ്പോൾ, അള്ളാഹിനെ അനുസരിക്കണമെന്ന് പറഞ്ഞപ്പോൾ, അള്ളാഹ്ക്ക് വഴിപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ, സൃഷ്ടിച്ച റബ്ബിന് വേണ്ടി നിങ്ങൾ വണങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവരെന്ത് ചെയ്തു? ഫറാദു ബി കൈദൻ, വലിയ അഗ്നികുണ്ഡം സൃഷ്ടിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളെ മാസങ്ങളോളം അവിടുത്തെ ജനങ്ങളെ കൊണ്ട് വിറകുകൾ ശേഖരിച്ച് അവിടുത്തെ ആഭാരവൃദ്ധം ജനങ്ങളും വിറകുകൾ നൽകിയിട്ട് വലിയ അഗ്നികുണ്ടാരമുണ്ടാക്കി. ഉയരങ്ങളിൽ കൂടി പറക്കുന്ന പറവകൾ ചാരമായി താഴേക്ക് വീഴുന്നു. അകലങ്ങളിലിരിക്കുന്ന പുല്ല് സസ്യലതാദികൾ പോലും കത്തിക്കരഞ്ഞ് ചാരമായി തീരുന്നു. അത്രയും ഭയങ്കരമായ ചൂടുള്ള അഗ്നികുണ്ടത്തിലേക്ക് ഇബ്രാഹിം നബിയെ കൊണ്ടുപോയിട്ടിടാൻ പറ്റുന്നില്ല. അതിനുവേണ്ടി തെറ്റുവില്ലുപയോഗിച്ച് അങ്ങഹരേൻ എന്ന് എടുത്തെറിയപ്പെട്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പതറിയില്ല,
അല്ലാഹു മദി എന്ന് പറഞ്ഞ ഒരൊറ്റ അല്ലാ എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് അല്ലാഹുവിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അർപ്പിച്ചപ്പോൾ എന്ത് ചെയ്തു എന്നറിയ ഫറാദുഹു ബിഹി കൈദൻ ഫജഅൽനാഹു മുല്ലസ്തരീൻ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആകുന്ന ഒറ്റ മനുഷ്യൻ ലോകത്തിന്റെ മുമ്പിൽ വിജയ ശ്രീലാളിതനായിട്ട് അതാ പുഞ്ചിരിച്ചുകൊണ്ട് നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്ന് അത്ഭുതത്തോടുകൂടി ചിരിച്ചു കൊണ്ടുവരികയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ശരീരത്തിൽ ഇലക്ട്രോൺ പ്രവഹിച്ചില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം രോമം പോലും കരിഞ്ഞില്ല. താൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം പോലും കരിഞ്ഞില്ല. ഇത് ലോകത്തിൽ പറഞ്ഞ ചരിത്രമാണ്. ലോകത്തിലുള്ള മനുഷ്യർ മുഴുവനും ലോക ജനത മുഴുവനും ഒരൊറ്റ വ്യക്തിത്വത്തിനെ തിരിഞ്ഞപ്പോൾ ആ ഒരൊറ്റ വ്യക്തിത്വം അല്ലാഹുവിൽ അർപ്പിച്ചപ്പോൾ അല്ലാഹുവിൽ അർപ്പണ ബോധത്തോടുകൂടി അല്ലാഹുവിൽ വിശ്വസിച്ചപ്പോൾ അല്ലാഹ് വിജയിച്ചു, അല്ലാഹു തആല വിജയിപ്പിച്ചു, രക്ഷപ്പെടുത്തി. ഇതാണ് വിശുദ്ധ ഖുർആന് പറയാനുള്ള ചരിത്രം. അറിയണോ സഹോദരന്മാരെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്കറിയുമോ ഗോളിയോത്ത് രാജൻ, ഗോളിയോത്ത് രാജൻ ബഹുമാനപ്പെട്ട മുസ്ലിം യുദ്ധത്തിന് വേണ്ടി വന്നപ്പോൾ ഗോളിയോത്തിന്റെ കൂടെ അന്ന് 200,000 സൈന്യങ്ങളുണ്ട്. ഗോളിയോത്തിനോട് യുദ്ധം ചെയ്ത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അൽബക്കർ സൂറയിൽ പറയുന്നുണ്ട്. ഗോളിയോത്തിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പടച്ചറപ്പത്തിലെ താലൂത്ത് രാജൻ, താലൂത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ാണ് അന്ന് ദാവൂദ് നബി അലൈഹിസ്സലാം പ്രവാചകനല്ല, ദാവൂദ് നബി ഒരു സാധാരണക്കാരനാണ്. ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൈകളിൽ ആയുധങ്ങളില്ല, തന്റെ കൈകളിൽ വാളില്ല, പരിചയമില്ല, കുന്തമില്ല, കൊടച്ചക്രമില്ല. ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഇന്നത്തെ പാലസ്തീനിന്റെ മക്കളുടെ കയ്യിലുള്ളത് പോലെ കേവലം ഒരു കല്ല് മാത്രമായിരുന്നു. അതാ ജൂതന്മാരെ ബഹുമാനപ്പെട്ട പാലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങളോട് വെല്ലുവിളിച്ചുകൊണ്ട് ജൂതന്മാര് പറഞ്ഞില്ലേ, നിങ്ങൾ അല്ലാഹുവിന്റെ ആളുകളല്ലേ, നിങ്ങൾ പ്രവാചകര ആളുകളല്ലേ, നിങ്ങൾ അല്ലാഹുവിന്റെ ദീനിന്റെ ആളുകളല്ലേ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആയുധം കിട്ടുന്നില്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് വിജയം കിട്ടുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ റബ്ബ് ഇതാ ഹസായി കരിങ്കല്ലുകളാണ് ആയുധമായിട്ട് നൽകിയത് എന്ന് പറഞ്ഞ് ആവേശത്തോടുകൂടി ആവേശം ചോരാതെ പടവരുതാൻ തയ്യാറായിട്ടുള്ള പാലസ്തീൻ മക്കൾ പറഞ്ഞതുപോലെ ബഹുമാനപ്പെട്ട ദാവൂദ് പറഞ്ഞു, എന്റെ കയ്യിൽ ഒരു കല്ലുണ്ട്. ഈ ഒരൊറ്റ കല്ലുകൊണ്ട് ബഹുമാനപ്പെട്ട ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഗോളിയോത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉന്നം വെച്ചറിഞ്ഞപ്പോൾ ഖത്തല ദാവൂദ് ജാലൂത, ലോക ചരിത്രത്തിൽ ഗോളിയോത്ത് നിലം പരിശാവുകയാണ്. മാത്രമല്ല അവരെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ആചാനബാഹുവാകുന്ന ഗോളിയോത്ത് മരണപ്പെട്ടപ്പോൾ ഫഹസമൂഹും ബീദിനില്ല, അവരെ മുഴുവനും പേടിച്ച് 200,000 കൂടി വിരണ്ടോടിപ്പോയി. ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ, ഈ ഖുർആൻ ഇതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഈ ഖുർആനിലെ തുടക്കം മുതൽ അവസാനം വരെ പരിശോധിച്ചാൽ ഒരിടത്തും മഹാഭൂരിപക്ഷ ന്യൂനപക്ഷത്തെ വിജയിച്ചത് പറയാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. മറിച്ച് ന്യൂനപക്ഷമാകുന്ന ഉമ്മത്ത് ന്യൂനപക്ഷം അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ പൊരുത്തവും അള്ളാഹുവിന്റെ മദതും കിട്ടിയിട്ട് വലിയ ഭൂരിപക്ഷത്തെ വിജയിച്ചതാണ്, വിജയിച്ച് ജയിച്ചടക്കിയ ചരിത്രമേ ഈ ഖുർആൻ പറയാനുള്ളൂ സഹോദര. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഓർപ്പെടുത്തുന്നത് വിദൂരമല്ലാത്ത ഭാവിയിൽ ഇനിയും നമ്മൾ ചിന്തിക്കാതിരുന്നാൽ, ഇനിയും നമ്മൾ ഈ രൂപത്തിൽ നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മഹാനരായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലയൻജി അന്നല്ലാഹു മിൻ സുദൂരി അദുവ്വിക്കുമുൽ മഹാബ, എല്ലാ കാലത്തും നിങ്ങൾ പിടിച്ചു നിന്നത്, ഈ ഉമ്മത്ത് പിടിച്ചു നിന്നത്, ഈ ഉമ്മത്ത് വിജയിച്ചത്, ഈ ഉമ്മത്തിന് രക്ഷ കിട്ടിയത്, ഈ ഉമ്മത്തിന് അല്ലാഹു തആലയുടെ സഹായം കിട്ടിയത്, ഈ ഉമ്മത്തിനോട് ഈ അല്ലാഹുവിലും അല്ലാഹുവിന്റെ റസൂലിലും അചഞ്ചലമായി വിശ്വസിക്കുകയും ദീനനുസരിച്ച് ജീവിക്കുകയും ചെയ്തപ്പോൾ ഈ ഉമ്മത്തിന്റെ ആളുകളെ തൊട്ട് അല്ലാഹു തആല ശത്രുക്കളെ ഹൃദയത്തിൽ ബഹുമാനവും ആദരവും ഇട്ടുകൊടുത്തെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണോ, ഇനി ഒരു കാലം വരും, റസൂൽ പറയുന്ന ഒരു കാലം വരും, ആ കാലഘട്ടത്തിൽ ഈ ഉമ്മത്തിന്റെ ശത്രുക്കളെ ഹൃദയത്തിൽ നിന്ന് ആ ഭയവും ആ ആദരവും അല്ലാഹു നീക്കിക്കളയും. ആ ഭയവും ബഹുമാനവും നീക്കിക്കളയാനുള്ള കാരണം എന്താണ്? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അല്ലാഹു തആല നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് വഹൻ എന്ന് പറയുന്ന മാരക രോഗം പിടികൂടിയിരിക്കുകയാണ്. വഹൻ എന്ന് പറഞ്ഞാൽ എന്താ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, വമൽ വഹനു യാ റസൂലുള്ളാ, ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. അവർ അറബികളല്ലാത്തത് കൊണ്ടല്ല, അത് നുബുവത്തിന്റെ കൗലാൻ, നുബുവത്തിന്റെ വായിൽ വരുന്ന കൗലാൻ. എന്താണ് ഈ വഹൻ എന്ന് പറയുന്നത്? ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള സ്നേഹവും മരണത്തോടുള്ള വെറുപ്പും. നമുക്ക് ദുനിയാവ് അടിച്ചു പൊളിച്ച് ജീവിക്കണം, ദുനിയാവിന് സുഖരോലപതിയോടുകൂടി ജീവിക്കണം, ദുനിയാവിന്റെ സർവ്വകാര്യങ്ങളും നമുക്ക് വിജയിക്കണം, അതീനെന്തായാലും വേണ്ടില്ല. ഈ ഒരു നിലപാട് നമുക്ക് വന്നതോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ അബോഹമ അവന്റെ സഹായവും അവന്റെ മദതും നമ്മിൽ നിന്ന് അകന്നു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് ഒരു കാര്യമേ പറയാം, ഇത്തഖുല്ലാഹ, അല്ലാഹുവിനെ തഖ്‌വ ചെയ്ത് ജീവിക്കുക, അല്ലാഹ് കൽപ്പിച്ച കാര്യങ്ങൾ പ്രവർത്തിക്കുക, അല്ലാഹുവിനെ കുറിച്ച് പഠിക്കുക, അല്ലാഹുവിനെ കുറിച്ച് അറിയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുക. നിങ്ങൾ ഓർത്തു നോക്കൂ, അറിവ് നമ്മളിൽ നിന്നെല്ലാം വല്ലാതെ കുറഞ്ഞു പോയി. ആരും അറിവെന്നില്ല, അറിവ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ഇന്നക്കും കദ് അസ്ബഅ്തും ഫീ സമാനിൻ ഖലീലിൻ, അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, സ്വഹാബ നിങ്ങൾ ഒരു കാലഘട്ടത്തിലാണ് ഉള്ളത്, കസീറുൻ ഫഖഹാഉഹു, ഈ കാലഘട്ടത്തിൽ വിവരമുള്ളവർ വളരെ കൂടുതലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ നിറഞ്ഞ വിവരമുള്ളവരാണ്, നല്ല ബോധമുള്ളവരാണ്, നല്ല അറിവുള്ളവരാണ്. അതേസമയത്ത് ഖലീലുൻ ഖുതബാഉഹു, പ്രസംഗിക്കുന്നവർ വളരെ കുറവായിരുന്നു, പ്രസംഗിക്കുന്നവർ കുറവായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതേ ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊന്നിച്ച് റസൂലുള്ളാഹിന്റെ സ്വാഹിബായിട്ട് ജീവിച്ച സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസുകൾ വളരെ കുറവാ, അതേസമയത്ത് ഉമർ ഫാറൂഖിൽ നിന്ന് കുറവാ. അവരൊക്കെ നല്ല വിവരമുള്ളവരാ. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 124,000 സ്വഹാബികൾ അവരൊക്കെ തന്നെ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനോട് കടപിടിക്കുന്ന സമാനമായ പണ്ഡിതന്മാരാണ്, എല്ലാവരും വലിയ വിവരമുള്ളവരാണ്. അതേസമയത്ത് ഖലീലുൻ ഖുതബാഉഹു, അവരെങ്ങനെ പ്രസംഗിക്കുന്നവർ കുറവാണ്, പ്രബോധനം ചെയ്യുന്നവർ കുറവാണ്, അവർ എതിർ നല്ല അറിവുള്ളവരാണ്. കസീ ഖലീലുൻ സാഇലുഹു, ചോദിച്ചു വരുന്നവർ വളരെ കുറവായിരുന്നു. കസീരുൻ മഅ്തുഹു, എന്ത് ചോദിച്ചാലും അത് പറയാനും അത് കൈകാര്യം ചെയ്യാനും വിവരമുള്ള ആളുകൾ വളരെ കൂടുതലായിരുന്നു. എന്നാൽ തങ്ങൾ പറഞ്ഞു, വസയത്തി സമാനുൻ, ഇനി ഒരു കാലം ഇവിടെ വരാൻ പോകുന്നുണ്ട്, ആ കാലഘട്ടത്തിന്റെ സ്വഭാവം നിങ്ങൾക്കറിയുമോ. മുത്തനെ പറഞ്ഞു, കസീരിൻ ഖലീലിൻ ഫുഖഹാഉഹു, ആ കാലഘട്ടത്തിൽ വിവരമുള്ളവർ വളരെ കുറയും. അള്ളാഹുവിനെ കുറ്റി അറിയുന്നവർ, റസൂലുള്ളാഹിനെ പറ്റി അറിയുന്നവർ, മതത്തെ പറ്റി അറിയുന്നവർ, ആഖിറത്തെ പറ്റി അറിയുന്നവർ, മഹ്ശറിനെ പറ്റി അറിയുന്നവർ, ഖബറിനെ പറ്റി അറിയുന്നവർ, മലക്കുകളെ പറ്റി അറിയുന്നവർ, മീസാനിനെ പറ്റി അറിയുന്നവർ, നരകത്തെ പറ്റി അറിയുന്നവർ, സ്വർഗത്തെ പറ്റി അറിയുന്നവർ, ഒരു മുസ്ലിം ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിശ്വാസങ്ങളെ കുറിച്ച് അറിയുന്ന ആളുകൾ വളരെ കുറവാണ്. അതേസമയത്ത് കസീരിൻ ഖുതബാഉഹു, പ്രസംഗിക്കാൻ ആളുകൾ കൂടുതലാണ്, എല്ലായിടത്തും പ്രസംഗങ്ങളാണ്, എല്ലാ സമയത്തും പ്രസംഗങ്ങളാണ്, എല്ലാവരും പ്രസംഗിക്കുന്നവരാണ്, പക്ഷേ വിവരമുള്ളവർ കുറവാ. നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ മഹല്ലത്തില്, നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പരിസരത്ത് ഏത് ഇസ്ലാമിന്റെ ഏതൊരു വിഷയമാണെങ്കിലും, ഒരു ഫിഖ് മസലയാണെങ്കിൽ, അഖീദയുടെ മസലയാണെങ്കിൽ, ഒരു പ്രശ്നമാണെങ്കിൽ, ആ പ്രശ്നം വളരെ ലാഘവത്തോടുകൂടി പറഞ്ഞു തീർക്കാൻ തന്റെ ഇടമുള്ള അതിന് മാത്രം കൽപ്പുറ്റ പണ്ഡിതന്മാർ നമ്മുടെ നാടുകളിൽ അന്യമായി കൊണ്ടിരിക്കുന്നു. അതേസമയത്ത് പ്രസംഗകരും അതുപോലെ പ്രഭാഷണത്തിന്റെ ആളുകളും ഇഷ്ടം പോലെ അധികമായി കൊണ്ടിരിക്കുന്നു. ഖലീലുൻ കസീരുൻ സാഇലുഹു, അറിവ് ചോദിച്ചു വരുന്നവർ വളരെ കൂടുതലാ. അറിയാൻ പലർക്കും ആഗ്രഹങ്ങളുണ്ട്, അറിയാൻ പലർക്കും താല്പര്യമുണ്ട്, പക്ഷേ അതേസമയത്ത് ഖലീലുൻ മുഅ്തുഹു, അത് കൊടുക്കാൻ കഴിവുള്ളവർ വളരെ കുറവാ, അറിവുള്ളവർ വളരെ കുറവാണ്. ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഫഅലൈക്കും ബിൽ ഇൽം, ആ കാലത്തെ നിങ്ങൾ ഏറ്റവും കൂടുതൽ മുറുകെ പിടിക്കേണ്ടത് അറിവാണ്. അറിവ് പഠിക്കാനാണ് നിങ്ങൾ സമയം കണ്ടെത്തേണ്ടത്, അതിനു വേണ്ടിയാണ് നിങ്ങൾ പണം ചെലവഴിക്കേണ്ടത്, അതിനാ നിങ്ങളെ നിങ്ങളെ മക്കളെ ഉപയോഗപ്പെടുത്തേണ്ടത്, അതിനാ നിങ്ങൾ നിങ്ങളെ വേദികൾ ഉപയോഗപ്പെടുത്തേണ്ടത്, അതിനാ നിങ്ങൾ ശ്രമിക്കേണ്ടത്. മുഹമ്മദുർ റസൂലുള്ളാഹി ലോകത്ത് എല്ലാവരും സദസ്സിലേക്ക് കയറിയിരിക്കുക. ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ വരുന്നുണ്ട്, തങ്ങളപ്പാൻ വണ്ടി വരാൻ വേണ്ടി എല്ലാ വഴിയൊന്ന് വിശാലമാക്കി കൊടുക്കണമെന്ന് ഉറപ്പെടുത്തുക. ആ